91-ാമത് ശിവഗിരി തീർത്ഥാടനത്തിന് തുടക്കം. രാവിലെ 7:30 ധർമ്മസംഘം ട്രസ്റ്റ് അധ്യക്ഷൻ സ്വാമി സച്ചിദാനന്ദ പതാക ഉയർത്തി. ഉദ്ഘാടന സമ്മേളനം അല്പസമയത്തിനകം നടക്കും. മുഖ്യമന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഏഞ്ചൽ മേരി മാത്യുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഏഞ്ചൽ, മുഖ്യമന്ത്രി അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ടോ? ദൃശ്യങ്ങളിൽ കാണാം മുഖ്യമന്ത്രി അവിടേക്ക് എത്തുന്നത്. ഏഞ്ചൽ വിവരങ്ങൾ. സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. രാവിലെ പതാക ഉയർത്തിയിരുന്നു. രാവിലെ സീതാരാമ ധർമ്മസംഘം ധർമ്മ പതാക ഉയർത്തിയത്. ഇതിനുശേഷം ഇപ്പോൾ സമ്മേളനത്തിന് തുടക്കമായിട്ടുണ്ട്. മന്ത്രിമാർ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ, മുൻ ദൂരദർശന നേതാവ് ഈ ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇതിനോടനുബന്ധിച്ച് വിവിധ സമ്മേളനങ്ങൾ നടക്കും. ഗുരുദേവന്റെ ദർശനങ്ങളും മറ്റ് വിഷയങ്ങൾ സമ്മേളനങ്ങൾ നടക്കുന്നുണ്ട്. വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള നിരവധി ഭക്തരാണ്, നിരവധി തീർത്ഥാടകരാണ് പദയാത്രയായി ശിവഗിരിയിലേക്ക് എത്തിച്ചേരുന്നത്. ഇന്ന് രാവിലെ കഴിച്ചൊരു വലിയ തിരക്കാണ് ശിവഗിരിയിലും പരിസരത്തിലൊക്കെയായി നമ്മൾ കണ്ടത്. നിരവധി പേരാണ് പദയാത്രയുമായും മറ്റും ശിവഗിരിയിലേക്ക് എത്തിച്ചേരുന്നത്. സമ്മേളനം ഔദ്യോഗികമായി തുടങ്ങിയ ശേഷമായിരിക്കും മറ്റ് വിഷയങ്ങൾ കേന്ദ്രീകരിച്ചുള്ള സമ്മേളനങ്ങൾ നടക്കുക. നാളെയാണ് തീർത്ഥാടന മഹാസമ്മേളനം നടക്കുക. നാളെ രാവിലെ തീർത്ഥാടന ഘോഷയാത്രയുണ്ടാകും. അതിനുശേഷം 10 മണിക്ക് തീർത്ഥാടന മഹാസമ്മേളനം കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമനായിരിക്കും ഉദ്ഘാടനം ചെയ്യുക. എന്നാലും വലിയ വിഷയമാണ് ശിവഗിരിയുടെ പരിസരത്തും ഒക്കെ അനുഭവപ്പെടുന്നത്. ഞാൻ സൂചിപ്പിച്ചപ്പോൾ തന്നെ നിരവധി പേർ ഗ്രാമം തിരുവോണി ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ഇതോടനുബന്ധിച്ച് വർക്കലയിലും പരിസരത്തുമായി വലിയ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. 1 ലക്ഷത്തേക്കാൾ കൂടുതൽ പേർ ഇത്തവണ വർക്കലയിലേക്ക് എത്തുമെന്നുള്ള ഒരു കണക്കുകൂട്ടൽ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. ഇതനുസരിച്ച് വലിയ ക്രമീകരണങ്ങൾ തന്നെയാണ് ശിവഗിരിയിലും പരിസരത്തുമായി ഒരുക്കിയിരിക്കുന്നത്. പ്രാദേശികമായി സ്കൂളുകൾക്ക് അവധി നൽകിയിട്ടുണ്ട്. ഗതാഗത ക്രമീകരണം ഒരുക്കിയിട്ടുണ്ട്. എത്ര ആളുകൾ വന്നാലും അത് ഉൾക്കൊള്ളുന്നതിന് ആവശ്യമായ തരത്തിലുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ജില്ലാ ഭരണകൂടം അറിയിക്കുന്നത്. എന്തായാലും ഗുരുദേവന്റെ ദർശനങ്ങൾ, അതിനെക്കുറിച്ചുള്ള ചിന്തകൾ, അതിനെക്കുറിച്ചുള്ള അധ്യാനാത്മക ചിന്തയിലാണ് വർക്കല ശിവഗിരി പരിസരം.